Welcome all, this is Reshma from Department of Computer Application, Don Bosco College, Kottayam. Next class, we will study number theorem in module. Last section is a theorem, that is Wilson's theorem. We will study the class in Fermat's theorem. The theorem is Wilson's theorem. In the Condrance module, the application is Wilson's theorem. This Wilson's theorem is statement and proof. University exams essay type type so let's move on to the statement and the proof of Wilson's theorem. In the Fermat's theorem statement and there and any parayum just one of the rewind AP canagato. In the Fermat's theorem statement, B or a prime number and the ricketta, A or a natural number and the ricketta, such that the GCD of A and P are is equal to 1, then A raised to P minus 1 constant to 1 mod P. Angle Wilson's theorem statement and then no. If P is a prime number, then P minus 1 factorial is congruent to minus 1 mod P. Now, A and the number in the presence of P is a prime number. P minus 1 factorial in the minus 1 mod P. So, we will go to the proof. Now, we have two cases this statement prove. One case is P 2 ആകുമ്പോഴും രണ്ടാമത്തെ കേസ് P greater than 2 ആകുമ്പോഴും അങ്ങനെ പറയാൻ കാരണം നമുക്കറിയാം പ്രൈം നമ്പറിൽ ഒരേ ഒരു ഈവൻ പ്രൈം നമ്പർ ആണ് ഏത് 2 എന്ന് പറയുന്നത് ബാക്കി എല്ലാ പ്രൈം നമ്പേഴ്സും എന്താണ് ഓഡ് ആണ് അല്ലേ സോ ഈവൻ പ്രൈം നമ്പർ ആയ 2 ന്റെ കേസ് സെപ്പറേറ്റ് എടുത്ത് പറയുകയും ബാക്കി എല്ലാ പ്രൈം നമ്പേഴ്സ് ഓഡ് നമ്പർ ഓഡ് ബാക്കി എല്ലാ പ്രൈം നമ്പേഴ്സ് ആയ ഓഡ് പ്രൈം നമ്പേഴ്സിന്റെ കേസ് അടുത്ത കേസ് ആയിട്ട് പറയുകയാണ് ഇവിടെ ചെയ്യുന്നത് So case 1, if P is equal to 2, P 2 is an even prime number. Angle, 2 minus 1 factorial, P minus 1 factorial, 2 minus 1 factorial is equal to, 2 minus 1 is 1 factorial, that is 1. So P 2 is the case, P minus 1 factorial is 1. And we know that 1 is congruent to minus 1 mod. 2 y dikim. Karyam da, A is congruent to P mod n. Enna parayunnathu undengil, n should divide A minus B. Ile, A ennu parayunnathu B ki congruent aanennu parayunnathu undengil, n ennu parayunna number endre divide cheyanam A minus B ye divide cheyanam. Ile, ivide nammal parayunnathu here 1 is congruent to minus 1 mod 2 ennu namukku parayan pattum. Karyam endana 2 divides 1 minus minus 1. Ivide A is 1. B is minus 1. So 2 divides A minus B. 1 minus minus 1 is 1 plus 1. That is 2. So 2 divides 1 minus minus 1. Either one then we can say that 1 is congruent to minus 1 mod 2. So case 1 nil ore or even prime number 2 nammal p ait eduthu kaniyal we got p minus 1 factorial as 1 and this p minus 1 factorial as 1 is congruent to minus 1 mod 2 so in case of p is equal to 2 we can say that p minus 1 factorial is congruent to minus 1 mod p So, P എന്ന് പറയുന്ന even prime number in the case, Wilson's theorem നമുക്ക് എന്ത് കിട്ടി true ആണ് എന്ന് കിട്ടി that is P minus 1 factorial is congruent to minus 1 mod P എന്ന് കിട്ടി അങ്ങനെയെങ്കിൽ case 2 if P is greater than 2 P എന്ന് പറയുന്നത് 2 നേക്കാൾ വലിയ ഒരു prime number ആണ് എന്ന് കിട്ടി that is any other odd prime number അപ്പോൾ P greater than 2 ആയിട്ടുള്ള ഒരു prime number ആണെങ്കിൽ P എന്തായിരിക്കും ഒരു odd number ആയിരിക്കും That is P is an odd number. Which implies P minus 1 is an even number. P odd number anangil thottu thaazhe number endayirikkum. Sorry, P even number anangil thottu mumbile number endayirikkum. Oru odd number aayirikkum. Alle? Thiriche P odd number anangil thottu mumbile number endayirikkum. Oru even number aayirikkum. That is P greater than 2 anangil P ennu parayunnathu endanu? Oru odd number aayirikkum. Oru odd prime aayirikkum. Therefore P minus 1 endayirikkum oru even number so, p minus 1 is even number angle p minus 1 factorial 1 into 2 into 3 into etc to p minus 1 so p minus 1 is even number p minus 1 is factorial board. It has even number of factors for example
5 ഒരു ഓഡ് പ്രൈം നമ്പർ ആണ് അല്ലേ അങ്ങനെയെങ്കിൽ 5 ഒരു ഓഡ് നമ്പർ ആണ് therefore 5 minus 1 that is 4 4 is an even number അങ്ങനെയെങ്കിൽ 4 ഫാക്ടോറിയൽ എടുക്കുമ്പോഴേക്കും എന്തൊക്കെ കാണും 1 into 2 into 3 into 4 അല്ലേ എത്ര ഫാക്ടേഴ്സ് ഉണ്ട് 1 2 3 4 4 നമ്പർ ഓഫ് ഫാക്ടേഴ്സ് that is even number of factors കാണും ഇവിടെ ഞാൻ പറയുന്നുള്ളൂ P greater than 2 ആയിട്ടുള്ള ഒരു പ്രൈം നമ്പർ ആണെങ്കിൽ P will be an odd number. Therefore, P minus 1 is an even number which implies P minus 1 factorial has even number of factors. So, നമുക്ക് P minus 1 factorial എങ്ങനെ എഴുതാം 1 into 2 into 3 into etc. P minus 2 into P minus 1 എന്ന് എഴുതാം. ഇതിൽ 1 എന്ന് പറയുന്ന നമ്പർ by using this rule. ഈ റൂൾ അനുസരിച്ച് നമുക്ക് എയുടെ ഇൻവേഴ്സ് എ തന്നെയാണ് എന്ന കേസുകൾ വരുന്ന എവിടെയൊക്കെയാണ് എ ഇസ് ഈക്വൽ ടു വണ്ണിനും എ ഇസ് ഈക്വൽ ടു പി മൈനസ് വണ്ണ് ഒരു നമ്പറിൻ്റെ ഇൻവേഴ്സ് അത് തന്നെ ആകണമെന്നുണ്ടെങ്കിൽ അത് ഏതൊക്കെ നമ്പേഴ്സ് ആയിരിക്കും വണ്ണും പി മൈനസ് വണ്ണും ആയിരിക്കും സോ വൺ ആൻഡ് പി മൈനസ് വൺ ആർ കോൾഡ് സെൽഫ് ഇൻവേർട്ടബിൾ എന്ന് പറയും അപ്പോൾ ഇവിടെയും വണ്ണിൻ്റെയും പി മൈനസ് വണ്ണിൻ്റെയും ഇൻവേഴ്സുകൾ അവർ തന്നെ ആയിരിക്കും സോ വണ്ണിൻ്റെ സ്ഥാനത്ത് ഞാൻ വണ്ണ് തന്നെ എഴുതി പി മൈനസ് വണ്ണിൻ്റെ സ്ഥാനത്ത് പി മൈനസ് വണ്ണും എഴുതി ബാക്കി ഈ 2 മുതൽ പി മൈനസ് വൺ പി മൈനസ് 2 വരെയുള്ള 2 മുതൽ പി മൈനസ് 2 വരെയുള്ള നമ്പറുകളുടെ പ്രത്യേകത ഇവയുടെ ഇൻവേഴ്സ് ഇവയുടെ കൂട്ടത്തിൽ തന്നെ കാണുന്നുള്ളതാണ് ദാറ്റ് ഈസ് 2 3 എക്സെട്ര അപ് ടു പി മൈനസ് 2 വരെയുള്ള നമ്പേഴ്സിൻ്റെ കേസിൽ 2-നെ ഏതോ ഒരു നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 1 കിട്ടും അങ്ങനെയെങ്കിൽ ആ നമ്പർ ഏത് ആ നമ്പർ ഈ കൂട്ടത്തിൽ തന്നെ ഒരു നമ്പർ ആയിരിക്കും സിമിലർലി 3-യെ ഏതോ ഒരു നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 1 കിട്ടണമെന്നുണ്ടെങ്കിൽ ആ നമ്പർ എന്ന് പറയുന്നത് ഈ കൂട്ടത്തിൽ ഏതോ ഒരു നമ്പർ ആയിരിക്കും സോ അങ്ങനെ അത് ജസ്റ്റ് അതൊരു ആക്സിയമായിട്ട് അല്ലെങ്കിൽ അസംഷൻ ആയിട്ടൊക്കെ പഠിച്ചു വെക്കാൻ പഠിച്ചു വെച്ചാൽ മാത്രം മതി അത്രയും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഈ പ്രൂഫിനകത്ത് പോകേണ്ട ആവശ്യമില്ല സോ ഇത്രയും മാത്രം ഓർക്കുക വണ്ണിൻ്റെ ഇൻവേഴ്സ് വൺ തന്നെയാണ് പി മൈനസ് വണ്ണിൻ്റെ ഇൻവേഴ്സ് പി മൈനസ് വൺ തന്നെയാണ് ഇനി കാരണം എന്താ രണ്ടും സെൽഫ് ഇൻവേർട്ടബിൾ ആയതുകൊണ്ട് 2 മുതൽ പി മൈനസ് 2 വരെയുള്ള നമ്പേഴ്സിനെ സംബന്ധിച്ച് അവയെ മറ്റൊരു നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 1 കിട്ടും എന്നുണ്ടെങ്കിൽ ആ രണ്ടാമത്തെ ഓരോ നമ്പറിൻ്റെ ഇൻവേഴ്സ് ആയിട്ട് വരുന്ന മറ്റേ നമ്പർ എന്ന് പറയുന്നത് ഈ കൂട്ടത്തിൽ ഒരാൾ തന്നെ ആയിരിക്കും സോ 2 മുതൽ പി മൈനസ് 2 വരെയുള്ള നമ്പറുകളുടെ ഇൻവേഴ്സ് ഈ നമ്പറിനെ വേറെ ഏതോ ഒരു നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്ത് കിട്ടും 1 കിട്ടും അതായത് 2-നെ ഈ കൂട്ടത്തിലെ ഏതോ ഒരു നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്ത് കിട്ടും 1 കിട്ടും 3-യെ ഇതേ കൂട്ടത്തിലെ മറ്റൊരു നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്ത് കിട്ടും 1 കിട്ടും സോ ആ അവയെ സമയം എന്ത് ചെയ്യുന്നു മൾട്ടിപ്ലൈ ചെയ്യുന്നു 2-നെ ഇതിൻ്റെ ഈ കൂട്ടത്തിലുള്ള ഇൻവേഴ്സ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എനിക്ക് എന്ത് കിട്ടി 1 കിട്ടി 3-യെ ഇതേ ഗ്രൂപ്പിനകത്തുള്ള ഇതിൻ്റെ ഇൻവേഴ്സ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എനിക്ക് എന്ത് കിട്ടും 1 കിട്ടും അങ്ങനെ എക്സെട്ര പി മൈനസ് 2-ന്റെ ഇൻവേഴ്സിനെ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്ത് കിട്ടും 1 കിട്ടും സോ ആ ഇൻവേഴ്സുകളെ കണ്ട് മൾട്ടിപ്ലൈ ആയിട്ട് കിട്ടിയ 1 ആണ് എഴുതിയിരിക്കുന്നത് സോ 1-ന്റെ ഇൻവേഴ്സ് 1 തന്നെ പി മൈനസ് 1-ന്റെ ഇൻവേഴ്സ് പി മൈനസ് 1 തന്നെ 2-നെ ഇതേ ഗ്രൂപ്പിലുള്ള വേറെ ഏതോ ഒരു നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തപ്പോൾ എനിക്ക് എന്ത് കിട്ടി 1 കിട്ടും സോ അവർ നമ്മൾ മൾട്ടിപ്ലൈ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആയിട്ടുള്ള 1 ഞാൻ ഇവിടെ എഴുതി 3-യെ ഇതേ ഗ്രൂപ്പിലെ മറ്റൊരു നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്ത് കിട്ടി 1 കിട്ടി സോ ആ 3-യും അതിൻ്റെ ഇൻവേഴ്സ് നമ്മളെ പ്രൊഡക്റ്റ് ആയിട്ടുള്ള 1-നെ ഞാൻ ഇവിടെ എഴുതി എക്സെപ്റ്റ് സിമിലർലി പി മൈനസ് 2-നെ വേറെ ഏതോ ഒരു നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്ത് കിട്ടി 1 കിട്ടി ആ 1-നെ ഞാനിവിടെ എഴുതി സോ എന്ത് കിട്ടി പി മൈനസ് 1 ഫാക്ടോറിയൽ ഈസ് കോൺക്വൽ ടു 1 × 1 × 1 × എക്സെട്ര ഇൻറ്റു പി മൈനസ് 1 അപ്പോൾ പി മൈനസ് 1-നെ കുറേ 1-കൾ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് എന്ത് കിട്ടും പി മൈനസ് 1 തന്നെ കിട്ടും സോ എന്ന് മനസ്സിലായി പി മൈനസ് 1 ഫാക്ടോറിയൽ ഈസ് ഈക്വൽ ടു പി മൈനസ് 1 പി മൈനസ് 1 ഫാക്ടോറിയൽ എനിക്ക് എങ്ങനെ എഴുതാം പി മൈനസ് 1 എന്ന് എഴുതാം സോ ഇനി നമുക്കറിയാം എന്ത് പി എന്ന് പറയും സോറി പി മൈനസ് 1-ന്റെ ഇൻവേഴ്സ് പി മൈനസ് 1 തന്നെയാണെങ്കിൽ ബൈ യൂസിങ് ദിസ് പ്രോപ്പർട്ടി വി ക്യാൻ സേ ദാറ്റ് പി മൈനസ് 1 ഈസ് കോൺക്വൽ ടു മൈനസ് 1 മോഡ് പി പി മൈനസ് 1-ന്റെ ഇൻവേഴ്സ് അത് തന്നെ ആയിട്ട് വരുന്ന കേസുകളിൽ പി മൈനസ് 1-ന്റെ കോൺക്വൽ എന്ന് എഴുതാം മൈനസ് 1 മോഡ് പി എന്ന് എഴുതാം സോ പി മൈനസ് 1 ഈസ് കോൺക്വൽ ടു മൈനസ് 1 മോഡ് പി ഇനി പി മൈനസ് 1 എന്ത് തന്നെയാണ് പി മൈനസ് 1 ഫാക്ടോറിയൽ തന്നെയാണ് അപ്പോൾ ഈ പി മൈനസ് 1-ന്റെ സ്ഥാനത്ത് അതിൻ്റെ ഫാക്ടോറിയൽ നൊട്ടേഷൻ കൊടുക്കും അപ്പോൾ പി മൈനസ് 1 ഫാക്ടോറിയൽ ഈസ് കോൺക്വൽ ടു മൈനസ് 1 മോഡ് പി വിച്ച് ഈസ്
the Wilson's theorem. So, we do Wilson's theorem is P is a prime number, P minus 1 factorial is constant to minus 1 mod P. We have different cases. P is a prime number, even prime number is 2 in the case, odd prime number is greater than 2 in the case. We have two cases. P is equal to 2 in the case. Theorem prove on the prove P greater than 2 in the case. We have factorial notation. Self-invertibility as well as invertibility property is Wilson's theorem prove. So, this Wilson's theorem statement is very important. That is important. That is important. So, this theorem proof Wilson's theorem proof theorem proof. So, we will module wind up. So, that's all for today's session. Thank you.